ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ടീച്ച് ഇംഗ്ലീഷ്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് 9ാം ക്ലാസ് ഇംഗ്ലീഷിലെ സീ ഫീവർ എന്ന കവിതയുടെ അപ്രിസിയേഷനാണ്. ലളിതമായ ഇംഗ്ലീഷില് നിങ്ങൾക്ക് മനസ്സിലാവും വിധത്തില് തയ്യാറാക്കുന്ന ടീച്ച് ഇംഗ്ലീഷ് നോട്ടുകൾ നിങ്ങൾക്കുപകാരപ്രദമാകുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുതേ. അതേപോലെ ടീച്ച് ഇംഗ്ലീഷിന്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു വാട്സപ്പിൽ പിന്തുടരാം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറക്ക് അവയുടെ ലിങ്ക് വാട്സപ്പ് ചാനലിൽ ഫോർവേഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് സീ ഫീവർ എന്ന കവിതയുടെ അപ്രിസിയേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. Sea Fever is a beautiful poem by John Masefield about the poet's strong desire to return to the sea. കടലിലേക്ക് മടങ്ങാനുള്ള അതിയായ ആഗ്രഹത്തെക്കുറിച്ചുള്ള ജോൺ മേസ്ഫീൽഡിന്റെ മനോഹരമായ കവിതയാണ് സീ ഫീവർ. Masefield, who loved the ocean, captures the excitement and peace the sea brings. സമുദ്രത്തെ സ്നേഹിച്ച മേസ്ഫീൽഡ് കടൽ നൽകുന്ന ആവേശവും സമാധാനവും ഈ കവിതയിൽ പകർത്തുന്നു. The speaker in the poem repeatedly expresses his wish to go back to the sea, where he feels free and happy. കവിതയിലെ സ്പീക്കർ കടലിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം ആവർത്തിച്ച് പ്രകടിപ്പിക്കുന്നു. അവിടെ അയാൾക്ക് സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവപ്പെടുന്നു. The lonely sea and the sky create a calm and adventurous feeling, making the reader imagine the speaker sailing again. ഏകാന്തമായ കടലും ആകാശവും ശാന്തവും സാഹസികവുമായ ഒരു വികാരം സൃഷ്ടിക്കുന്നു. ഇത് വായനക്കാരനെ സ്പീക്കർ വീണ്ടും കപ്പൽ കയറുന്നതായി സങ്കൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. The poem vividly describes the speaker's experience at sea, with the wind, waves, and mist creating a lively picture. കാറ്റും തിരമാലകളും മൂടൽമഞ്ഞും നിറഞ്ഞ കടലിൽ സ്പീക്കറുടെ അനുഭവത്തിന്റെ സജീവചിത്രം കവിത വ്യക്തമായി വിവരിക്കുന്നു. Masefield's descriptions help the reader visualize the tall ship, the white sails shaking, and the grey dawn breaking. ജോൺ മേസ്ഫീൽഡിന്റെ വിവരണങ്ങൾ ഉയരമുള്ള കപ്പൽ, വെളുത്ത കപ്പൽപ്പായയുടെ കുലുക്കം, ചാരനിറത്തിലുള്ള പ്രഭാതം എന്നിവ ഭാവനയിൽ കാണാൻ വായനക്കാരനെ സഹായിക്കുന്നു. The speaker feels a deep connection to the sea, and cannot ignore the wild call of the running tide. സ്പീക്കറിന് കടലുമായി ആഴത്തിലുള്ള ബന്ധം തോന്നുന്നു. ഉയർന്നുവരുന്ന വേലിയേറ്റത്തിന്റെ വൈൽഡ് കോൾ അവഗണിക്കാൻ അയാൾക്ക് കഴിയില്ല. This call symbolizes the pull of nature and adventure, reflecting the theme of wanting freedom and escape from everyday life. ഈ കോൾ പ്രകൃതിയുടെയും സാഹസികതയുടെയും പ്രതീകമാണ്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതും ദൈനംദിന ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതും കവിതയുടെ തീംസാണ്. The poet uses various techniques to enhance the poem's beauty. കവിതയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ കവി വിവിധ ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നു. Alliteration, like wild call and a clear call, adds a musical quality, while personification makes the sea seem alive, as in call of the running tide. വൈൽഡ് കോൾ ആൻഡ് എ ക്ലിയർ കോൾ എന്ന വരിയിലെ അലിറ്ററേഷൻ കവിതയുടെ മ്യൂസിക് ക്വാളിറ്റി കൂട്ടുന്നു. അതേസമയം കോൾ ഓഫ് ദ റണ്ണിംഗ് ടൈഡ് എന്ന വരിയിലെ പെർസോണിഫിക്കേഷൻ കടലിന് ജീവനുള്ളതായി തോന്നിപ്പിക്കുന്നു. The metaphor of gypsy life compares the wandering sailor to a gypsy, showing the freedom the speaker craves. ജിപ്സി ലൈഫ് എന്ന മെറ്റഫോർ അലഞ്ഞുതിരിയുന്ന നാവികനെ ഒരു ജിപ്സിയോട് ഉപമിക്കുന്നതിലൂടെ സ്പീക്കർ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യത്തെ എടുത്തുകാണിക്കുന്നു. These techniques enrich the poem and help the reader feel the speaker's passion for the sea. ഈ ടെക്നിക്കുകൾ കവിതയെ സമ്പന്നമാക്കുകയും കടലിനോടുള്ള സ്പീക്കറുടെ അഭിനിവേശം അനുഭവിക്കാൻ വായനക്കാരനെ സഹായിക്കുകയും ചെയ്യുന്നു. Sea Fever beautifully captures the poet's longing for the sea and the thrilling life it offers. സീ ഫീവർ കടലിനോടുള്ള കവിയുടെ വാഞ്ചിയും അത് നൽകുന്ന ആവേശകരമായ ജീവിതവും മനോഹരമായി പകർത്തുന്നു. Through vivid descriptions, poetic techniques, and a rhythmic rhyme scheme, Masefield conveys the beauty, adventure, and peace the sea represents. ഉജ്ജ്വലമായ വിവരണങ്ങളിലൂടെയും കാവ്യാത്മകമായ സങ്കേതങ്ങളിലൂടെയും താളാത്മകമായ റൈം സ്കീമിലൂടെയും കടൽ പ്രതിനിധീകരിക്കുന്ന സൗന്ദര്യവും സാഹസികതയും സമാധാനവും മേസ്ഫീൽഡ് പങ്കുവെക്കുന്നു. The poem leaves the reader with a sense of awe for nature and the freedom that comes with embracing its wild spirit. പ്രകൃതിയോട് തോന്നുന്ന വിസ്മയവും അതിന്റെ വന്യമായ ചൈതന്യത്തെ ഉൾക്കൊള്ളുന്ന സ്വാതന്ത്ര്യവും ഈ കവിത നമുക്ക് നൽകുന്നു. അപ്രീഷിയേഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഈ നോട്ട്സ് ശ്രദ്ധിച്ചതിന് നന്ദി.